Hello friends, hello. Kutukarku minnathe vidiyilekku swagatham. Appo newspaper o allengi ee oru chart paper o ubayichittu oru paavadante pleat enganeyanu cheyidukka nokka. Valare easy aayittu thodakkakarkku nammal stitching thodangana kuttikalkokke ubhagarappedu ta idu. Appo enganeyanu nokka. Naan ivide oru blouse piece aanu eduthittullathu idu pole cheyyan vendittu oru nuri pocket kodukkan vendittu lining koodi cheyyanunde liningum vechittanu nammal ee oru paavada cheyidukkunnathu. Ithri thick koravulla ഒരു ശീലയാണ് ഈ ഒരു ബ്ലൗസ് പീസ് അതുപോലെ തന്നെ ലൈനിങ്ങും കോട്ടൻ്റെ ലൈനിങ് ആണ് അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്ലീറ്റിൻ്റെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ ഇത് തെന്നി പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ടിപ്പ് പിന്നെ എത്ര ഉണ്ട് വീതി നോക്കാം ഈ ഒരു ബ്ലൗസ് പീസ് ഇതാ 33 ഇഞ്ച് വീതിയാണ് ഉള്ളത് അപ്പോൾ ഈ ഒരു 33 ഇഞ്ച് വീതിയിൽ നമ്മൾക്ക് ശീല കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അരവണ്ണം ഒരു 11 ഇഞ്ചായിട്ട് കിട്ടും അരവണ്ണം കറക്റ്റായിട്ട് 1.5 വയസ്സുള്ള കുട്ടികൾക്ക് 10 ഇഞ്ച് മതി അപ്പോൾ 11 ഇഞ്ച് കറക്റ്റാണ് തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് 10 ഇഞ്ചാണ് നമ്മൾക്ക് ആവശ്യമുള്ളത് അപ്പോൾ 1/3 ഭാഗം ഇതുപോലെ ടേപ്പ് മടക്കിയാൽ കിട്ടും അപ്പോൾ നമ്മൾക്ക് ഇവിടെ 11 ഇഞ്ച് കിട്ടിയിട്ടുണ്ട് ഇനിയിപ്പോൾ ബാക്കും ഫ്രണ്ടും ഒരുപോലെ ആക്കി എടുക്കണം അപ്പോൾ ശീലനെ പഠിക്കാമെന്ന് പറയും ഞാനിതിന് നല്ല ശീല ബാക്ക് എങ്ങനെ വേണം ഫ്രണ്ട് എങ്ങനെ വേണം നോക്കിൻ്റെ ശേഷം ബാക്കിയുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതുപോലത്തെ കസവൊക്കെ ആണെങ്കിൽ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ അവിടെ ഉള്ളൂ നമ്മൾക്ക് ഈ ഒരു പീസ് ഉപയോഗപ്പെടുള്ളൂ പിന്നെ ഇതാ ഒരു 2.5 ഇഞ്ചിൽ നമ്മൾ ഈ ശീല മടക്കിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ബോർഡർ താഴേക്കാക്കിയിട്ട് മടക്കിയിട്ടതാണ് അപ്പോൾ ആ മടക്ക് വശത്താണ് നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്യുന്നത് 2.5 ഇഞ്ച് ഇത് പട്ടക്കും ഇതിൻ്റെ കയറിനും വേണ്ടിയിട്ടാണ് ഇത് മാറ്റി വെക്കുന്നത് അപ്പോൾ 1.5 വയസ്സുള്ള കുട്ടിക്ക് 18, 19, 20 അതിൽ ഏതെങ്കിലും 18.5, 19 ഒക്കെ എടുക്കട്ടോ നമ്മൾക്ക് ഹൈറ്റ് പിന്നെ 33 ഇഞ്ചിൽ ചാർട്ട് പേപ്പറും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പോൾ ലൈനിങ്ങും നല്ല ശീലയും ഒക്കെ റെഡി ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ സൈഡ് 2 പീസാണല്ലോ അപ്പോൾ അത് വരിക ഇത് മടക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത് ഈ ഒരു ശീല 33 ഇഞ്ച് അപ്പോൾ 66 ഇഞ്ച് ഉണ്ടാവും മൊത്തത്തിൽ സൈഡ് ഇതുപോലെ ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് 2 പ്രാവശ്യമായിട്ട് മടക്കിയിട്ടിന് ശേഷമാണ് ഇത് സ്റ്റിച്ച് ചെയ്തത് അപ്പോൾ ലൈനിങ്ങും കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് 2 പീസായിരുന്നു ഇനി സൈഡ് ഭാഗം നമ്മൾ ഈ ഓപ്പൺ വരുമല്ലോ ആ ഓപ്പൺ വരുന്ന ഭാഗത്ത് ഇതുപോലെ ലൈനിങ്ങും നല്ല ശീലയും നല്ല ശീലൻ്റെ നല്ല ഭാഗമാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കണ്ടത് അപ്പോൾ ഇതുപോലെ മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നല്ല ഭാഗം പുറത്തേക്ക് ഇതുപോലെ വരും ഇതാണ് ഓപ്പൺ വരുന്ന ഭാഗം നമ്മൾ പാവാട സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ഓപ്പൺ ഉണ്ടാവില്ല ആ ഓപ്പണിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇത് പിന്നെ അടിഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യും വേണം ലൈനിങ്ങും നല്ല ശീലം ഇതുപോലെ വെച്ച് 2 ലൈനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക അപ്പോൾ അതിന് മുമ്പായിട്ട് എന്താ ചാർട്ട് പേപ്പർ 1.5 1.5 മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ നിറഞ്ഞ് നല്ല രീതിയിൽ ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക അപ്പോൾ 1.5 ഇഞ്ച് ഉള്ളോട്ടും 1.5 ഇഞ്ച് ഇതാ പുറകോട്ടും ഇതുപോലെ മടക്കി ക്ലിയർ ആക്കി എടുക്കുക അപ്പോൾ പേപ്പറിൻ്റെ 2 ഭാഗം ഒരുപോലെ മടക്കണം തീരെ ഉള്ളിലോട്ടൊന്നും പോയിട്ടില്ല നോർമലായിട്ടുള്ള ഒരു ഞൊറിവാണ് നമ്മളിതിന് കൊടുക്കുന്നത് അപ്പോഴാണ് ഈ ഒരു 1/3 ഭാഗം അരക്ക് കറക്റ്റായിട്ട് വരിക അപ്പോൾ ഇങ്ങനെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം ഞൊറിവ് കൊടുക്കാനിട്ടാ ഇപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക അപ്പോൾ അടിഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ബാക്കും ഫ്രണ്ടും ഒരുപോലെ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് നമുക്ക് ചുരുക്കിടാനുള്ള ഭാഗം ഇതുപോലെ വെക്കുക നല്ല ഭാഗം മുകളിലായിട്ട് തന്നെ ലൈനിങ്ങിൻ്റെ മുകളിൽ വെക്കുക സ്റ്റിച്ച് ചെയ്തെടുക്കുക ആദ്യം ഒരു ലൈന് സ്റ്റിച്ച് ചെയ്യുക അപ്പോൾ ഞാൻ ഞൊറിവിടാൻ വേണ്ടി സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് 2 ലൈന് നമ്മൾ ഈ ഒരു എന്താ പറയുക ലൈനിങ് ഉണ്ടാകുമ്പോൾ ഇതുപോലെ ചെയ്യണത് ലൈനിങ്ങിൻ്റെ മുകളിൽ തന്നെ ഞാനിത് ചെയ്യണത് ഈ ലൈൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ 2 ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക അപ്പോൾ നമുക്ക് പേപ്പർ ഇല്ലെങ്കിലും ഇത് ഈസി ആയിട്ട് തന്നെ ചുരുക്കിട്ട് എടുക്കുക പിന്നെ ഈ ഒരു പേപ്പർ വെച്ചിട്ടുള്ള ഒരു ടിപ്പ് കാണിക്കുന്നത് സ്റ്റിച്ചിങ്ങും തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ആദ്യമായിട്ടൊക്കെ ചെയ്യണവർക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തെന്നി മാറിപ്പോവും ശീല അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേപ്പർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്താലും ഇതാ കണ്ടല്ലോ നല്ലോണം ചുരുക്കമൊക്കെ ഒരു കൈ കൊണ്ട് തന്നെ നമ്മൾക്ക് ചെയ്തെടുക്കുക പിന്നെ ചെയ്തതിൻ്റെ ശേഷം നൂല് ഊരിയെടുക്കുക
അപ്പോൾ ചാർട്ട് പേപ്പറൊക്കെ ക്ലിയറായിട്ട് വെച്ചിട്ടുണ്ട്. തയ്യൽ തുമ്പ് മാത്രം മുകളിലായിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഇതുപോലെ പേപ്പർ വെച്ച് ഞൊറിവ് ക്ലിയറാക്കി എടുക്കുക. അപ്പോൾ ശീലി ഇതുപോലെ തന്നെ ഞൊറിവ് നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാനും നല്ല എളുപ്പമാണ്. തയ്യൽ തുമ്പ് മാത്രം ഇത് ഇങ്ങനെ പുറത്തേക്ക് കാണുന്നതുകൊണ്ട് തീരെ നീങ്ങിപ്പോവില്ല. ഒരു കൈ മാത്രം മതി ഇത് എന്താ പറയുക ശരിയാക്കി വെച്ച് കൊടുക്കാനൊക്കെ. ഇതുപോലെ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ ഒന്ന് പേപ്പറിൽ കയറിയാലൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. പേപ്പറിൻ്റെ എടുത്താൽ തന്നെ അത് ക്ലിയറായിക്കോളും. നമുക്ക് ഒരു 33 ഇഞ്ചല്ലേ ഇതുള്ളൂ. അപ്പോൾ ഇതിനെ എടുത്തിട്ട് വീണ്ടും വെച്ച് കൊടുക്കുക. അപ്പോൾ ചുരുക്കമൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ഈസിയാണ്. അപ്പോൾ ചെയ്യാൻ മടിക്കരുത്, ചെയ്ത് നോക്കുക. പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താ കുറേ കൂടുതൽ ഉള്ളോട്ടാക്കണമെങ്കിൽ അങ്ങനെ ആക്കി ചെയ്യട്ടോ പേപ്പർ. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾക്ക് പേപ്പർ എടുത്ത് മാറ്റാം. ഇനി വീണ്ടും നമ്മൾക്ക് ബാക്കിയുള്ള ഭാഗത്ത് അതേപോലെ തന്നെ ഞൊറിഞ്ഞു കൊടുക്കുക. ഇപ്പോൾ സ്റ്റിച്ചൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീരെ തെന്നി മാറിയിട്ടൊന്നുമില്ല, നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ വീണ്ടും ചെയ്യാം. അപ്പോൾ അത് ചെയ്യാതെ ബാക്കിയുള്ള ഭാഗം ഞാനിതാ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ശേഷം സാധാ ചെയ്യണ പോലെ ചെയ്യാണ് കേട്ടോ. അതായത് പോലെ അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്നത് ഈ ഒരു ലൈനിങ് വെച്ച് 2 ലൈന് സ്റ്റിച്ച് ചെയ്തതുകൊണ്ടാണ് ഇത്രയും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പ്ലീറ്റ് ഒരു നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ലാസ്റ്റ് നമ്മൾക്ക് ഇതിൻ്റെ തരപ്പൊന്ന് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കിതിന് പട്ട യോജിപ്പിക്കാനാണ് ഉള്ളത്. അതിന് പട്ട ഇവിടെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ലൈനിങ്ങും നല്ല ശീലയും കൂടി ചേർത്തിട്ട് ഒരു മടക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും കൂടുതൽ വീതി നമ്മൾക്ക് ആവശ്യമില്ല. 1.5 ഇഞ്ച് മതി. 1 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ മതി ചെറിയ കുട്ടികൾക്ക്. 1.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് അളവ് അതിൽ നിന്ന് മാർക്ക് ചെയ്യുക. പിന്നെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ലൈനിങ്ങിന് പകരമായിട്ട് നമ്മൾക്ക് ക്യാൻവാസ് വെച്ചിട്ടൊക്കെ പല രീതിയിലും നമ്മൾ പട്ട ചെയ്യല്ല. പിന്നെ അത് 1 ഇഞ്ചാണ് ഈ ഒരു കയറിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും വേണം. ഇത് സെൻറ്റർ നോക്കിയിട്ട് പട്ടൻ്റെ സെൻറ്റർ നോക്കുക. അതുപോലെ തന്നെ ഞൊറിവിൻ്റെ ഈ ഒരു സെൻറ്റർ നമ്മൾക്ക് നോക്കാം. ഞൊറിവിട്ട ഭാഗത്തിൻ്റെ ഇത് സെൻറ്ററും യോജിപ്പിച്ച് വെച്ചതിൻ്റെ ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പാവാടൻ്റെ ബാക്ക് വശത്താണ് ഈ ഒരു പട്ട ഇതുപോലെ വെച്ച് കൊടുക്കുക. പട്ടൻ്റെ നല്ല വശവും പാവാടൻ്റെ ചീത്ത വശവും വെച്ചിട്ട് യോജിപ്പിച്ച് 2 ഭാഗവും ക്ലിയറാക്കിയതിന് ശേഷം പിഞ്ച് ചെയ്യണമെങ്കിൽ പിഞ്ച് ചെയ്യുക. പിഞ്ച് ചെയ്യാതെയാണ് ഞാനിവിടെ ചെയ്യണത്. ഇപ്പോൾ തയ്യൽ തുമ്പ് ഒരു 1/4 ഇഞ്ചോ 1/2 ഇഞ്ചോ ഒക്കെ വേണം. അല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്യാനായതുകൊണ്ട് ഒരു 1/2 ഇഞ്ചിലും കൂടുതൽ ഒരു 1/4 ഇഞ്ച് വരെ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പട്ട വെച്ചിട്ട് ഇപ്പോൾ പട്ട വെക്കുമ്പോൾ പല രീതിയിലും നമ്മൾക്കറിയാം, പല രീതിയിലും വെക്കും. ഈ ഇത് ഞാനിതാ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യാണ്. സൈഡ് നല്ല കറക്റ്റായിട്ട് 2 സൈഡും ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ നല്ല വശം ഇതുപോലെ മടക്കി ക്ലിയറാക്കിയതിന് ശേഷം പട്ട റെഡിയാക്കി എടുക്കുകയാണ്. പട്ട റെഡിയാക്കി എടുക്കുമ്പോൾ അപ്പോൾ ഞാനിതിൽ ഈ വീഡിയോയിൽ കണ്ടല്ലോ, ഒരുമിച്ച് പിടിക്കുക. എല്ലാ ഭാഗവും ഒരുമിച്ച് ഇതുപോലെ ടൈറ്റായിട്ട് പിടിച്ചു കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോഴാണ് പട്ടൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടുള്ളൂ. ഒരു ഭാഗം മാത്രം പിടിച്ചിട്ട് ഒരിക്കലും വലിക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റായിട്ട് കിട്ടും. പിന്നെ ലാസ്റ്റ് എത്തുമ്പോഴും വേണം നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ വരുന്ന ഭാഗം നല്ല സപ്പോർട്ട് ചെയ്തിട്ട് വെക്കുക. കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആകുമ്പോൾ മിക്കവാറും ഈ ഒരു എന്താ പറയുക ഈ ഒരു പട്ടൻ്റെ ഭാഗമൊക്കെ കാണിച്ചിട്ടും ഒക്കെ അല്ലേ നമ്മൾ ടോപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഇനിയിപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ലൈന് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ലൈന് മുകളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുകളിലായിട്ട് ഞാനിവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മളെ ഈ ഒരു കയറുണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സൈഡിലിതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. യോജിപ്പിക്കുകയാണ്, ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് വേണ്ടത്, ഈ മാർക്ക് ചെയ്ത രീതിയിൽ. അതെങ്ങനെയും നോക്കാം. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇങ്ങനെ ചിരിച്ച് വെച്ചിട്ട് ക്ലിയറാക്കി എടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഹുക്കൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നിന്ന് കിട്ടും. അപ്പോൾ ഞാനൊരു പിന്നൊക്കെ ചെയ്തിട്ട് ഇതാ ഈ ഒരു കയറിനെ മറിച്ചെടുക്കുകയാണ്. ആ ഒരു ഇഞ്ച് കയറാണിത്. ഇപ്പോൾ കയറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കയറും കൂടി കോർത്ത് കൊടുക്കുക. പിന്നെ കയറിനൊരു ചെണ്ടിട്ട് എടുക്കാനുണ്ട് നമുക്ക്. അപ്പോൾ കയറ് ഏത് ഭാഗത്തിട്ടാലും അതിൻ്റെ ചുരുക്കിനൊക്കെ മാറ്റം വരും. അപ്പോൾ കയറ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കോർത്ത് കൊടുക്കട്ടെ. മുകളിൽ കുറച്ച് ചുരുക്കായിട്ട് നിൽക്കണമെങ്കിൽ സെൻറ്ററിൽ കൂടിയൊക്കെ കോർത്ത് കൊടുത്താൽ മതി. ഏത് രീതിയിലും വേണമെങ്കിലും നമുക്ക് കയറിട്ട് കൊടുക്കാം. അപ്പോൾ പാവാടൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ പാവാട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചെണ്ടിൻ്റെ പണിയേ ഉള്ളൂ. അപ്പോൾ ചെണ്ടിന് ഞാനൊരു ഷീലെടുത്തിട്ട് ഇതുപോലെ രണ്ട് പീസാണ് നമുക്ക് വേണ്ടത്. രണ്ടും മടക്കി എടുത്തിട്ട് ഒരു കോണായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനെ കട്ട് ചെയ്തെടുത്തിട്ട് ചെണ്ടുണ്ടാക്കാം. ഇതിൻ്റെ അടിഭാഗം ഒരു 1.25 ഇഞ്ചൊക്കെ ഉണ്ട്. അതുപോലെ തിരിച്ചു വെക്കുക. തിരിച്ചു വെച്ചതിന് ശേഷം ചെണ്ടൊക്കെ നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കുന്നതാണല്ലോ. കുറേ എണ്ണം ഞാൻ തന്നെ ഈ ഒരു എൻ്റെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു രീതിയിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് മറിച്ചെടുക്കാം നമുക്ക്, നൂലൊക്കെ കട്ട് ചെയ്തിട്ട്. അപ്പോൾ കുറേ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് അതുപോലെ തന്നെ ഫുഡിൻ്റെ ക്രാഫ്റ്റിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട് ഞാനും, ടി കെ ടി ക്രാഫ്റ്റ് ആൻഡ് ഫാഷൻ ആൻഡ് ഫുഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിന്ന് വിചാരിക്കണ്. അപ്പോൾ ചെണ്ടിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കെട്ടി കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് ഹുക്ക് വെക്കണമെങ്കിൽ ഇതുപോലെ ഹുക്ക് വെച്ച് കൊടുക്കട്ടെ. നല്ല രീതിയിൽ കിട്ടും ഹുക്ക് വെച്ചിട്ടുണ്ടെങ്കിലും. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.